അപ്പോൾ എൻ്റെ കുട്ടി മക്കൾക്ക് എല്ലാവർക്കും നല്ലൊരു അടിപൊളി സർപ്രൈസുമായിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഗെയിം കളിക്കാൻ ഇഷ്ടമല്ലേ? ഗെയിം കളിക്കാൻ ഇഷ്ടമല്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഗെയിമുമായിട്ടാണ് നമ്മുടെ എക്സാം വിന്നർ ഫാമിലി വരുന്നത്. നമ്മുടെ ഗെയിമിൻ്റെ പേര് ദ റാപ്പിഡ് ഫയർ എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ ഗെയിം കളിക്കാം, എന്തൊക്കെയാണ് അതിന് വേണ്ടത്, എന്നാണ് ഗെയിം എന്നൊക്കെ ഉള്ളത് മിസ് പറഞ്ഞു തരാം. എൻ്റെ മക്കൾ എല്ലാവരും എക്സൈറ്റഡ് അല്ലേ? എല്ലാവർക്കും ഗെയിം കളിക്കാൻ ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് വെറുതെ ഗെയിം കളിക്കുകയല്ല, അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണം, പഠിക്കുകയും വേണം അല്ലേ? അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആയിരിക്കും. അപ്പോൾ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഈ ഒരാഴ്ച എൻ്റെ കുഞ്ഞുമക്കൾക്ക് ഏതൊക്കെ ക്ലാസ് ആണോ വരുന്നത്, ഏതൊക്കെ ടോപ്പിക്സ് ആണോ നമ്മൾ പഠിപ്പിക്കുന്നത്, ആ ഒരു ഭാഗത്ത് നിന്നുള്ള എല്ലാ ടോപ്പിക്സും കവർ ചെയ്തുകൊണ്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങളായിട്ടുമായിരിക്കും നമ്മുടെ ഗെയിം ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ചോദ്യങ്ങൾ തരികയാണോ? അല്ല, എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യും, നമ്മുടെ ലൈവ് ചാറ്റിൽ എന്ത് ചെയ്യുക, ഈ ചോദ്യങ്ങളുടെ ഒക്കെ ഉത്തരങ്ങൾ പറയുക. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ നല്ല അടിപൊളിയായിട്ട് കൂടിയിട്ടായിരിക്കും നമ്മുടെ ഗെയിം കളിക്കുക. വെറുതെ ഗെയിം കളിക്കുകയാണോ? അല്ല, ദാ തകർപ്പൻ ഗിഫ്റ്റ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഗെയിമൊക്കെ കളിച്ച് വിൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരുപാട് സർപ്രൈസ് ഗിഫ്റ്റുകൾ നമ്മുടെ എക്സാം വിന്നർ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റുകളെല്ലാം ഇവിടെ റെഡിയാണ്, എല്ലാം ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം, ഈ ഒരാഴ്ച തിങ്കൾ മുതൽ സാറ്റർഡേ വരെ എടുക്കുന്ന എല്ലാ ക്ലാസ്സുകളും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. അതിൽ നിന്ന് എന്ത് ചോദ്യം വന്നു കഴിഞ്ഞാലും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല സെറ്റായിട്ട് പഠിക്കണം. അപ്പോൾ ദാ മിസ്സുമാരിങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ തരുന്ന സമയത്ത് എൻ്റെ മക്കൾക്ക് ആ അടിപൊളിയായിട്ട് ആൻസർ പറയാം, അതിൻ്റെ കൂടെ തന്നെ ഗിഫ്റ്റൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ റാപ്പിഡ് ഫയർ നടക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഈ വരുന്ന സാറ്റർഡേ വൈകിട്ട് കൃത്യം 7 മണിക്കാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കൃത്യം 7 മണിയാവുമ്പോൾ നമ്മുടെ ലൈവിലേക്ക് ഓടി വന്നോളൂ. ഇപ്പം തന്നെ സാറ്റർഡേ വൈകിട്ട് 7 മണിക്ക് ഉള്ള അലാമൊക്കെ സെറ്റ് ചെയ്തോളൂ, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. കൃത്യം 7 മണിക്ക് നമ്മുടെ ലൈവിലേക്ക് ഓടിയെത്തുക. നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ റാപ്പിഡ് ഫയറൊക്കെ കളിച്ച് സർപ്രൈസ് ഗിഫ്റ്റൊക്കെ നേടിയിട്ട് സെറ്റായിട്ട് പോവാം. അപ്പോൾ എൻ്റെ മക്കൾക്ക് എന്തായാലും ഗെയിം കളിക്കാൻ ഇഷ്ടമാണെന്നുള്ള കാര്യം മിസ്സിനറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗെയിം ഇഷ്ടപ്പെട്ടു, അതിനു വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എല്ലാവരും ത്രില്ലടിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ് മിസ് വി ആർ വെയിറ്റിംഗ് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക.